നമ്മുടെ നാട്ടിലെ താരം എന്ന പരിപാടിയിൽ ഇന്ന് അഷ്റഫായിരുന്നു കവിത പാടിയത്. കവിതയുടെ പേരെന്തുവായിരുന്നു? എന്തുവായിരുന്നു? ആ, അതാണ് നമ്മൾ പെട്ടെന്ന് മറന്നുപോയതല്ലേ. കവിതയുടെ പേര് ചിതറിക്കുന്ന കാട്ടുപൂ. കണ്ടാൽ ചിരിക്കാതെ പോകരുതേ, നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. അപ്പൊ നമ്മുടെ SV ചലഞ്ചേഴ്സിന്റെ നാട്ടിലെ താരം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മുടെ അതിഥി നമ്മുടെ തടക്കര ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ അഷ്റഫാണ്. അഷ്റഫെ, നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. അഷ്റഫ് വളരെ മനോഹരമായി കവിതകൾ ആലപിക്കുന്ന നല്ലൊരു കലാകാരനാണ്. അപ്പം അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്നാ മൈക്ക് പിടിച്ചു. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു കവിത ചൊല്ലണം എന്നുള്ളത് ആണല്ലോ ഇപ്പോഴത്തെ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഒരു കവിത ചൊല്ലാം എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അപ്പൊ അത് വാട്സപ്പിൽ നിന്ന് കിട്ടിയ ഒരു കവിതയാണ്. ധാരാളം പേര് ഞാൻ പലയിടങ്ങളിലും അത് ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഈ ഒരു SB ചലഞ്ച് എന്ന നിലയിൽ അത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സുൽവെട്ടിയാറിന് നന്നായി കവിത എഴുതുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പല കവിതകളെ കുറിച്ചും എനിക്ക് ഏകദേശ ധാരണ ഉണ്ട്. ഇപ്പം ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഒരു കവിത സുനിലിൻ്റേത് തന്നെ ചൊല്ലാം എന്നാണ് കരുതിയത്. പക്ഷെ ഞാനത് പ്രിപ്പയർഡ് അല്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു ദിവസത്തിലേക്ക് അത് മാറ്റിവെക്കുകയാണ്. ഇപ്പം ഞാൻ കാട്ടുപൂവ് എന്ന പറയുന്ന ഒരു കവിതയാണ് ചൊല്ലാൻ ശ്രമിക്കുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ, മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും. നിന്റെ ഈ വാർമൊടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും, പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നോരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നോരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ കൊഴിയുന്ന ഇതളുള്ള, വിടരും മുൻപേ കൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി, ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ
ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലൂസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുമ്പോൾ ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്തു എന്നെ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. നമ്മുടെ ചാനലിന് വേണ്ടി വന്ന് ചൊല്ലിയ അഷ്റഫിന് വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ വായനാ വാരാചരണം ആണല്ലോ. അപ്പോൾ ജൂൺ 19 മുതൽ ഒരാഴ്ച നീണ്ടിരിക്കുന്ന വായനാ വാരാചരണമാണ്. അപ്പം നമ്മൾ പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യമുള്ള ഇഷ്ടമുള്ള ആളുകൾക്ക് നമ്മുടെ ചാനലിൽ നമ്മളിതുപോലെ പുസ്തകം ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യം ഒരു പുസ്തകം, ഇതിനകത്ത് ഞാൻ എഴുതിയ കവിതയുണ്ട്. ഓക്കെ, സന്തോഷം. അപ്പം സന്തോഷം. ഒരു പുസ്തകം, ഒപ്പം നമ്മള് റാഫിൾ ജീൻസ് വെട്ടിയാർ തരുന്ന ഒരു ഗിഫ്റ്റ്. അപ്പൊ നമ്മുടെ നാട്ടിലെ താരം എന്ന പരിപാടിയിൽ ഇന്ന് അഷ്റഫായിരുന്നു കവിത പാടിയത്. കവിതയുടെ പേരെന്തുവായിരുന്നു? അതാണ് നമ്മൾ പെട്ടെന്ന് മറന്നുപോയതല്ലേ. കവിതയുടെ പേര് ചിതറിത്തെറിക്കുന്ന മറന്നുപോയി. അപ്പൊ കാട്ടുപൂ എന്ന കവിതയായിരുന്നു, മനോഹരമായി പാടി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതെല്ലാം വേണം. എല്ലാ പിന്തുണയും തരണം. പുതിയ കലാകാരന്മാരെ തേടിയുള്ള യാത്രയാണ് നമ്മൾ. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ പരിചയപ്പെടുത്തും. അപ്പൊ എല്ലാവരും കൂടെ വേണം. സ്പീച്ച് ചലഞ്ച് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി. ഓക്കെ.